ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ടെക്കി ബ്രോസ് മലയാളം. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് ട്രാവൽ വീഡിയോസും പിന്നെ പോലെ ബ്ലോഗിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ എന്തായാലും ഉപയോഗപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ഇന്ന് നമ്മളൊരു ആമസോണിൽ നിന്നൊരു ഗാഡ്ജറ്റ് വെച്ചിട്ടുണ്ട്. അത് അൺബോക്സിംഗ് ആണ്. അപ്പം സംഭവം എന്താണെന്നൊക്കെ അൺബോക്സിംഗ് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആമസോൺ പ്രോഡക്റ്റ്. അപ്പം ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നതാണെങ്കിൽ ഒരു ട്രൈപ്പോഡാണ്, മിനി ട്രൈപ്പോഡാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഫ്ലെക്സിബിളാണ്. ഓക്കെ, അപ്പോൾ അതായത് നമുക്കിത് ഇതുണ്ടല്ലോ, ഇതിൻ്റെ ലെഗൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫ്ലെക്സ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മൊബൈൽ ഹോൾഡർ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് എക്സ്റ്റെൻഡബിളാണ്. ഇപ്പോൾ അത് കണ്ടില്ലേ, കയ്യിൽ ഈസി ആയിട്ടിരിക്കും. ആണോ? ഇപ്പോൾ വ്ളോഗ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഈ ഫോൺ ഇങ്ങനെ നമ്മൾ കൈ പിടിച്ചാണുണ്ടായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഇതിങ്ങനെ കൊണ്ടുനടന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് റെക്കോർഡ് ചെയ്യാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ട്രൈപ്പോഡ് സെറ്റ് ചെയ്യാം. അതിൻ്റെ കാലൊക്കെ ഇതുണ്ടല്ലേ ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇതിൻ്റെ ലെഗൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല സ്റ്റേബിളാണ് ഈ സാധനം. നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അപ്പം ഇനി നമുക്ക് വേറെ പൊസിഷനിലൊക്കെ വെക്കാം. അങ്ങനെ ലെഗൊക്കെ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാം. ഇങ്ങനെ പല പൊസിഷനിൽ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് മെയിൻ അഡ്വാൻറ്റേജ്. സാധാരണ മിനി ട്രൈപ്പോഡ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ട്രൈപ്പോഡ് സ്റ്റാൻഡ്. ഇത് നല്ല ഫ്ലെക്സിബിളാണ്. ഞാൻ നേരത്തെ കാണിച്ചില്ല, നമുക്ക് പല പൊസിഷനിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതങ്ങനെ ഓടിഞ്ഞൊന്നും വരില്ല. നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഗാഡ്ജറ്റ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ആമസോണിൽ 599 രൂപയ്ക്ക് എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും. വ്ളോഗ് അല്ലെങ്കിൽ സെൽഫായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിരിക്കും ഈ ഗാഡ്ജറ്റ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുമായി ഞാൻ വരും. അതുവരെ ബൈ.